ചോദ്യതാണ്. ഒരു വിഭാഗം ആൾക്കാരാണ് അവരെ വിളിക്കുന്ന പേരിന് വള്ളിയിട്ടാൽ കുരങ്ങായിട്ട് മാറും എന്നുള്ളതാണ്. എങ്കിൽ ഏതാണ് ആ സംഭവം എന്നാണ് മറ്റൊന്നല്ല, നമ്മൾ മങ്ക എന്ന് പറയും. മങ്ക, മലയാള മങ്ക എന്നൊക്കെ പറയലേ അല്ലേ. സ്ത്രീ മങ്ക എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ നടത്തും. ഈ മങ്ക എന്നുള്ള പേരിന് വള്ളിയിട്ടാൽ എന്തായി? മങ്കി. മങ്കി എന്ന് പറഞ്ഞാൽ കുരങ്ങ് അല്ലേ. മങ്ക മങ്കി, മങ്ക മങ്കി. കാണാൻ രൗദ്രഭാവമൊന്നും ഇല്ലെങ്കിലും എന്താ പറയുക, കാട്ടിലല്ല എങ്കിലും പിന്നെ അസുരനല്ലെങ്കിലും രാക്ഷസൻ എന്ന് വിളിക്കുന്നത് ആരെയാണ് എന്നാണ് ചോദ്യം. അതായത് രൗദ്രഭാവമില്ല, ആരും വേദനിപ്പിക്കാറില്ല, കാട്ടിലല്ല, അസുരനല്ല, എങ്കിലും ഇവരെ ഇങ്ങനെ ഈ ഒരു ഗുണമുള്ള ആൾക്കാരെ രാക്ഷസൻ എന്ന് വിളിക്കാറുണ്ട്, ആരെയാണ് എന്നാണ് ചോദ്യം. അതായത് അമിതമായിട്ട് ബുദ്ധി ഉപയോഗിക്കുന്നവരെ. നമ്മൾ പറയും ഓനാണൊരു ബുദ്ധി രാക്ഷസനാണ് കേട്ടോ, കാരണം എന്തെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിയുടെ ഒരു പവർ കൊണ്ടാണ്. അപ്പം അമിതമായിട്ട് ചിന്തിച്ചിട്ട് പലതും കണ്ടുപിടിക്കുന്ന ബുദ്ധിയുള്ള ആൾക്കാരെ പൊതുവായിട്ട് വിളിക്കുന്നതാണ് ബുദ്ധി രാക്ഷസൻ, ബുദ്ധി രാക്ഷസൻ. അത് അദ്ദേഹത്തെ ബഹുമാനം കൊണ്ട് വിളിക്കുന്നത്, കാരണം അയാൾ ഭയങ്കര ഒരു ബുദ്ധി രാക്ഷസനാണ്, ഗന്ധ എളുപ്പത്തിലെ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന നമ്മൾ പറയും. ഉത്തരം ബുദ്ധി രാക്ഷസൻ. വിജയെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യതാണ്, അതായത് നമ്മൾ ഒരു സംഖ്യ, അതായത് നമ്മൾ 5 എന്നുള്ള സംഖ്യയ്ക്ക് ഒരു രൂപമുണ്ട് അല്ലേ, 8 എന്നുള്ള സംഖ്യയ്ക്ക് ഒരു രൂപമുണ്ട്, 10 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് ഒരു രൂപമുണ്ട്, 1000 എന്ന് പറയുന്ന സംഖ്യക്കും എങ്ങനെയാണ് 1000 എന്നുള്ളത് നമ്മൾ എഴുതുക, 1000 എന്നുള്ളതിന് രൂപമുണ്ട്. അങ്ങനെ ഓരോ സംഖ്യക്കും കൃത്യമായ രൂപവും ചിത്രവും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പൊ എന്റെ ചോദ്യം ആയിരുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ ചോദ്യമായിരുന്നു, കൃത്യമായി രൂപമില്ലാത്ത സംഖ്യ ഏത് എന്നുള്ളതാണ് ചോദ്യം. കൃത്യമായി രൂപമില്ലാത്ത സംഖ്യ ഏത് എന്നുള്ളതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യം. ഉത്തരം 5, 6, 7, 8 എന്നല്ല, ഉത്തരം ജനസംഖ്യ. ജനസംഖ്യ എന്നുള്ളത് ഇങ്ങനെ കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, അതിന് പ്രത്യേകിച്ച് നമുക്ക് കണക്ക് കൂട്ടാനോ പ്രത്യേക രൂപവും ഇല്ലാത്ത ഒരു സംഖ്യയാണ് ജനസംഖ്യ എന്ന് പറയുന്ന സംഖ്യക്ക് രൂപമില്ല. ആരും സ്വന്തമായി ഇഷ്ടത്തോടെ കയറാൻ ആഗ്രഹിക്കാത്ത മരം ഏത്? ആരും ഇഷ്ടത്തോടുകൂടി കയറാൻ ആഗ്രഹിക്കാത്ത മരം ഏത് എന്നാണ് ചോദ്യം. ഉത്തരം കഴുമരമാണ്. കഴുമരം എന്ന് പറയുന്നത് നമ്മൾ തൂക്കിലേറ്റുന്ന മരത്തെ നമ്മൾ കഴുമരം എന്ന് പറയുന്നത് അല്ലേ. അത് ജനങ്ങൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലുന്ന മരമാണ് കഴുമരം എന്ന് പറയാം. വിജയക്ക് അഭിനന്ദനങ്ങൾ. കഴിഞ്ഞ എപ്പിസോഡ് ചോദ്യതാണ്, ഭർത്താവുള്ള ചികിത്സാ രീതി ഏത് എന്നുള്ളതാണ് ചോദ്യം. ഭർത്താവുള്ള ചികിത്സാ രീതി ഏത് എന്നാണ്. അങ്ങനെ 1-2 ഭർത്താവുള്ള ചികിത്സാ രീതിയുണ്ട്, അത് ഏതെങ്കിലും ഒരു ഉത്തരം കിട്ടിയാൽ മതിയായിരുന്നു. ഭർത്താവുള്ള ചികിത്സാ രീതി ഏത്? 1 ഹോമിയോപ്പതി, മറ്റൊന്ന് അലോപ്പതി. അതായത് ഹോമിയോപ്പതി എന്ന് പറയുമ്പോൾ പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്, അലോപ്പതി അതിലും പതിയുണ്ട്, പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ്. അങ്ങനെ ഭർത്താവുള്ള ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി, അലോപ്പതി.